പ്ലെയർ എന്ന് വേണമെങ്കിലും നമുക്ക് വിശേഷിപ്പിക്കാം. ഓ കണ്ടോ, സ്ത്രീകളെ അവ ഉപദ്രവിക്കാറില്ല. ഓക്കെ, ഇത് നോക്കൂ ഗൈസ്, അത്രയ്ക്ക് മാന്യനായിട്ടുള്ള ഒരു എന്താണ് ഒരു കോമ്പറ്റേറ്റീവ് പ്ലെയർ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ശ്രദ്ധിക്കൂ, അവിടെ എനിമി പോകുന്നുണ്ട്, ആ പെണ്ണിനെ അവൻ സ്പോട്ട് ചെയ്തു. പെങ്ങളെ പേടിക്കണ്ട, ഞാൻ ഒന്നും ചെയ്യത്തില്ല, അവിടെ തന്നെ നിന്നോ, മൂത്രമൊഴിച്ചോ. ഓക്കെ, ക്രോണോ ഇട്ടു, കുട്ടി അതുവഴി ഓടിക്കോ, ഞാൻ ഒന്നും ചെയ്യത്തില്ല, എനിക്ക് അവനെ. ഗൈസ്, ആ മനസ്സ് ഇവിടെ എത്ര പേർക്കുണ്ട് ഗൈസ്. ഒരു പെണ്ണായിട്ടൊരു എനിമി വന്നാൽ പോലും ആ പെണ്ണിനെ ഒന്നും ചെയ്യാതെ അവളെ ഒഴിവാക്കി ആദ്യം കണ്ടവനെ. ഗൈസ്, ആ മനസ്സിനുടമയാണ് ടൈറ്റൻ ലിയോ. ഗൈസ്, നിങ്ങളത് കാണാതെ പോരുത്. എത്ര കൊമ്പമല്ലായിരുന്നെങ്കിൽ ഇപ്പൊ അവളെ കുട്ടി കടിച്ച് തറയിട്ടേ. അതാണ് അവന്റെ അതാണ്. പക്ഷെ ടൈറ്റൻ ലിയോ അങ്ങനല്ല, ഒരേ ഒരു കോമ്പറ്റേറ്റീവ് പ്ലെയർ. കണ്ടോ, ആ പെണ്ണിനെ എന്നിട്ടോ വിട്ടില്ല, അവളെ കൊന്നില്ല. കണ്ടോ, അവളെ കൊന്നില്ല. കൊല്ലാനുള്ള മനസ്സവൻ ഇല്ല സാർ. നിഷ്കളങ്കരാണ് ഗൈസ് ടൈറ്റൻ ലിയോ. #ടൈറ്റൻ ലിയോ ഇൻ ദ ചാറ്റ്. കണ്ടോ, എല്ലാ ആണുങ്ങളെ കൊല്ലാറുള്ളൂ, സ്ത്രീകളെ ചെറുക്ക് ഉപദ്രവിക്കാറില്ല. ഗൈസ്, ഏത് പെൺകുട്ടികൾക്ക് വേണമെങ്കിലും ഏത് പാതിരാത്രി വേണമെങ്കിലും അവൻ്റെ അടുത്ത് ചെല്ലാം. പേടിക്കണ്ടേയില്ല, ഒരു കാര്യമില്ല. കണ്ടോ കണ്ടോ, പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അടിക്കുന്നതല്ല ഹെഡായിരിക്കും. അങ്ങനെ ഒരു വൃത്തികെട്ട ശീലം കീപ്പ് ചെയ്യുന്നത് പുലർത്തുന്ന